നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് പഞ്ചാബ് ബട്ടിണ്ട എന്ന സ്ഥലത്താണ്. ഉൾഗ്രാമത്തിലേക്ക് പോകും തോറും ധാരാളം കൃഷിക്കാഴ്ചകളും കർഷകരെയും കാണാൻ സാധിക്കും. ആടുകളുടെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു. ഇവിടെ കാർഷിക ജീവിതത്തിലൂടെ ഉപജീവനം കണ്ടെത്തുന്ന ധാരാളം കർഷകരെ കാണാൻ സാധിക്കും. ഈ വീഡിയോസിലൂടെ ഉൾപ്പെടുത്താവുന്ന പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത് ആടുകളിൽ നിന്നും വിവിധ തരത്തിലുള്ള വരുമാന മാർഗങ്ങൾ കണ്ടെത്തുക എന്നതാണ്. എന്തെല്ലാം രീതിയിലാണ് ഇവിടുത്തെ കർഷകർ വരുമാനം കണ്ടെത്തുന്നത് നോക്കാം. ഈ സംസ്ഥാനത്ത് ധാരാളമായി ആട്ടിൻ മാംസം ഉപയോഗിക്കുന്നു. അതേപോലെ ആട്ടിൻ പാലിന് വൻ ഡിമാൻഡാണ് ഇവിടെയുള്ളത്. ആടിൻ്റെ കുളമ്പ് സഹിതം ജ്യൂസ് പോലെയുള്ള പാനീയങ്ങൾ ഉണ്ടാക്കി ഉപയോഗിക്കുന്നു. ആടിൻ്റെ തോല് വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. അനുദിനം ആടുവളർത്തൽ ഇവിടെ സജീവമാകുകയാണ്. എല്ലാ പ്രോത്സാഹനവും ഇവിടുത്തെ സർക്കാർ കർഷകർക്ക് ചെയ്തു കൊടുക്കുന്നു. പല സംസ്ഥാനങ്ങളിൽ നിന്നും ആട് വാങ്ങാൻ ധാരാളം ആളുകൾ ഇവിടേക്ക് എത്തുകയാണ്. നമ്മുടെ നാട്ടിലും വിവിധ രീതിയിൽ ആടുകളിൽ നിന്നും വരുമാനം കണ്ടെത്തുന്നവരുണ്ട്. പലരും ആട്ടിൻ പാലും ആട്ടിൻ മാംസവും ഇപ്പോഴും ഉപയോഗിക്കാറില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. വളർച്ചാ നിരക്ക് കുറഞ്ഞ ആടുകളെയാണ് പലരും ഇപ്പോഴും സംരക്ഷിക്കുന്നത്. നല്ല വളർച്ചാ നിരക്കുള്ള ആടുകളെ വളർത്തി നല്ല വരുമാന മാർഗം കണ്ടെത്തുന്ന കർഷകരും നമ്മുടെ നാട്ടിലുണ്ട്. ആടുവളർത്തലിൽ നിന്നും പുതിയ സാധ്യതകൾ കണ്ടറിഞ്ഞ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും സർക്കാർ ഭാഗത്തു നിന്നും വേണ്ടത്ര സപ്പോർട്ട് ആട് വളർത്തുന്ന കർഷകർക്ക് ലഭിക്കുകയും നമ്മുടെ നാട്ടിലും ആട് കൃഷി സജീവമായി നടക്കും. ഇവിടുത്തെ ചില കർഷകർ ആടിൻ്റെ തോല് കളക്ട് ചെയ്ത് പല മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. അതിനായി തോല് സൂക്ഷിക്കുന്നതാണ് ഈ കാണുന്നത്. നന്നായി ഉപ്പിട്ട് ഉണക്കിയാണ് സൂക്ഷിക്കുന്നത്. പല അറവുശാലകളിൽ നിന്നും തോല് ശേഖരിച്ച് വേണ്ട രീതിയിൽ സൂക്ഷിച്ചു വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വരുമാനം കണ്ടെത്തുന്ന ധാരാളം കർഷകരും ഇവിടെ കാണാൻ സാധിക്കും. ആട്ടിൻ മാംസത്തിൻ്റെയും ഔഷധ മൂല്യങ്ങളും ആട് വളർത്തലിൻ്റെ സാധ്യതകളും മനസ്സിലാക്കി കഴിഞ്ഞു ഇവിടുത്തെ കർഷകർ. നമ്മുടെ നാട്ടിൽ പല ഫാമുകളും നിർത്തിയ അവസ്ഥയിലാണ്. കാരണം നല്ല പേരൻ സ്റ്റോക്ക് ആടുകൾ ഇല്ലാത്തതും തീറ്റയുടെ വിലവർധനവ്, പുൽകൃഷിയില്ലായ്മ, പല മൃഗാശുപത്രികളിലും ഡോക്ടർ ഇല്ലാത്ത സാഹചര്യം, ആട് കർഷകർ പലരും ദുരിതത്തിൽ തന്നെയാണ്. ആടിനെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരുപറ്റം കർഷകരുണ്ട് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് തന്നെ വിവിധ ഇനം ആടുകളും വിവിധ വളർത്തു രീതികളുമൊക്കെ അനുവർത്തിച്ച് ആട് വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മുടെ നാട്ടിലും കാർഷിക സമ്പത്ത് വർദ്ധിക്കാൻ ഒന്നിച്ച് മുന്നോട്ട് നീങ്ങാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.